ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹെൽത്ത് ആൻഡ് വേജ്. അപ്പോൾ ഇന്നത്തെ ഹെൽത്ത് ആൻഡ് വേജിൻ്റെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് ജില്ലയിൽ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞൊരു ഹൈ റേഞ്ച് ഏരിയ ഉണ്ട്. അവിടുത്തെ ഒരു ഫേമസ് വെള്ളച്ചാട്ടമായ കോഴിപ്പാറ വാട്ടർഫാൾസ് എന്ന വെള്ളച്ചാട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല നാച്ചുറലായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. 3 സൈഡും മലയുടെ ഇടയിലൂടെ ഉള്ള ഒരു നല്ലൊരു വെള്ളച്ചാട്ടം. ആവശ്യത്തിൽ കൂടുതൽ വെള്ളവും ഉണ്ട്. അപ്പോൾ 40 രൂപയാണ് ഇവിടത്തേക്കുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത്. കക്കാടംപൊയിൽ എന്നുള്ള ജംഗ്ഷനിൽ നിന്ന് ഒരു 1.5 കിലോമീറ്ററോളം അകത്തോട്ടാണ് ഈ വാട്ടർഫാൾസ്, കോഴിപ്പാറ വാട്ടർഫാൾസ് ഉള്ളത്. പിന്നെ ചെക്കന്മാരൊക്കെ കുളിക്കാമെന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ കാല് നനയ്ക്കാൻ പോലും പറ്റത്തില്ല. ഫ്രെയിം കെട്ടി അടച്ചിട്ടുണ്ട്. ദൂരെ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ. ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു വ്യൂ മാത്രം കണ്ടാൽ മതിയെങ്കിൽ ഇവിടെ വന്നാൽ കാണാം. പിന്നെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ട് വരെ കാറൊക്കെ വരുന്നുണ്ട്. അപ്പോഴേ ഒരു 100 മീറ്ററിനകത്ത് നടന്നാൽ മതിയാവും. വലിയ കഷ്ടപ്പാടില്ലാതെ ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിപ്പെടാൻ പറ്റും. ബൈക്കായാലും കാറായാലും പാർക്ക് ചെയ്യുക, 40 രൂപ അഡൽറ്റിന് എൻട്രി ഫീസ് കൊടുക്കുക, ഇവിടെ എത്തിപ്പെടുക. അപ്പോൾ കുറച്ച് കോഴിപ്പാറ വാട്ടർഫാൾസിൻ്റെ വിഷ്വൽസ് കണ്ടുനോക്കുക. നിറച്ച് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിറച്ച് ജനം വന്ന് കോഴിക്കോട് ഒരു നല്ലൊരു സ്ഥലമാണ്. ഒരുപാട് പേർക്ക് ഒരു സമയം പോക്കിനൊരു ഹൈ റേഞ്ച് ഏരിയയാണ്. അങ്ങനെ ആളുകൾ ഇതാ നിറച്ച് വന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഈ കോഴിപ്പാറ വാട്ടർഫാൾസ് നിങ്ങൾക്ക് കണ്ടാസ്വദിക്കാം. ഒരു കുറച്ചുകൂടെ ലോങ് വ്യൂവിലായിട്ട് കണ്ടാസ്വദിക്കാനേ പറ്റത്തുള്ളൂ. ഇപ്പോൾ സെൽഫി എടുക്കാനോ അല്ലെങ്കിൽ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുമ്പോൾ അത് ഈ വാട്ടർഫാൾസ് കുറച്ച് ദൂരെയായിട്ട് തോന്നും ആ ഫ്രെയിമിൽ നിന്ന് എടുക്കുമ്പോഴേക്കും. ഇപ്പോൾ തുഷാരഗിരിയൊക്കെ നമുക്ക് വേണമെങ്കിൽ തൊട്ടടുത്ത് നിന്നെടുക്കാൻ പറ്റും. തുഷാരഗിരി വാട്ടർഫാൾസൊക്കെ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു ലോങ് വ്യൂവിൽ നിന്ന് നല്ല നാച്ചുറലായിട്ട് ഒരു വാട്ടർഫാൾസ്, നല്ല ക്ലീനായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കാനേ ഈ ഒരു ഫാൾസിൽ പറ്റത്തുള്ളൂ. അല്ല തൊട്ടടുത്ത് ഫീൽ ചെയ്യുന്ന രീതിയിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാനൊന്നും പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫ്രെയിം അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് കണ്ട് ആസ്വദിക്കാം. അപ്പോൾ 40 രൂപ വെച്ച് കൊടുത്ത് പോകുന്നവർ ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ട് പോവുക. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇന്ന് ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരുപാട് പേർക്ക് കണ്ട് സന്തോഷവും കിട്ടുന്നുണ്ട്, ഒരുപാട് പേർക്ക് നിരാശയും തോന്നുന്നുണ്ട്. ഇത്രയും പൈസയും കൊടുത്ത് അവിടെ ചെന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ചെന്ന് എന്ന് പറഞ്ഞാൽ സൺഡേ ഒക്കെ അവിടെ നിറച്ച് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അവിടം വരെ എത്തിയിട്ട് ഒരു തൃപ്തിയില്ലാത്ത അനുഭവം തോന്നി. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കോഴിപ്പാറ വാട്ടർഫാൾസ് എല്ലാ തിങ്കളാഴ്ചയും ക്ലോസ്ഡ് ആണ്. മൺഡേ വന്നു കഴിഞ്ഞാൽ കോഴിപ്പാറ വാട്ടർഫാൾസ് കാണാൻ സാധിക്കത്തില്ല. അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. മഴക്കാലമായതുകൊണ്ടായിരിക്കാം ഇപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. പക്ഷേ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കുമ്പോൾ വേനൽക്കാലത്ത് കുറച്ച് വെള്ളമുള്ള സമയത്തൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങാനും സാധിക്കുന്നതാണ്. പിന്നെ കക്കാടംപൊയിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് കണക്കാക്കി ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. പക്ഷേ അവിടെ പല പ്രശ്നങ്ങളും കൊണ്ടായിരിക്കും എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയില്ല. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, ടോട്ടൽ കക്കാടംപൊയിൽ അവിടെ ഒരു കുരിശുമലയുണ്ട്. അവിടെ മുകളിലെത്തിയപ്പോഴേക്കും ഫോറസ്റ്റുകാർ പറയുക അവിടെയും ക്ലോസ്ഡ് ആണെന്ന്. അങ്ങനെ വെറുതെ അത്രയും മുകളിൽ കയറിയിട്ട് വെറുതെ തിരിച്ചു വരേണ്ടി വന്നു. അതുപോലെ വേറൊരു നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടാൻ സാധ്യതയുള്ളത്, ഈ നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസിൽ നിന്ന് തന്നെ ഒരു ട്രക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. 2 മാസം മുന്നെയാണ് ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുമായിട്ട് ഞാൻ പറ്റുമെങ്കിൽ ആ ട്രക്കിംഗ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുമായിട്ട് അടുത്തൊരു വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. എങ്ങനെയുണ്ട് ട്രക്കിംഗ് എക്സ്പീരിയൻസ് എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ട്രക്കിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ കോഴിപ്പാറ വാട്ടർഫാൾസിലേക്കുള്ള 40 രൂപ എൻട്രി ഫീസ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ട്രക്കിംഗ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഫീസ് ഫ്രീ ആണ്. അതായത് അതെല്ലാത്തിനും കൂടെ ഒരൊറ്റ എമൗണ്ടായി മാറും. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ ഉള്ളവരാണെങ്കിൽ, ട്രക്കിംഗ് ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ ഈ ഫീസ് കൊടുക്കേണ്ടതില്ല. അവിടുത്തെ കൗണ്ടറിൽ അതിൻ്റെ ഡീറ്റെയിൽസിനോട് ചേർത്ത് ചോദിച്ചാൽ മതിയാകും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കക്കാടംപൊയിൽ ഫോറസ്റ്റ് വെഹിക്കിളിലുള്ള ഒരു ട്രക്കിംഗ് അനുഭവമായി കണ്ടുമുട്ടാം.